Hi all, ellavarkkum talent academy ide mattoru daily current affairs session like swagatham. Nammal innu padikkan povunnathu 2022 May 13 14 theeyathile pradhanapetta current affairs portions aanu. Appo nammal ella divasavum parayunnathu pole thanne nammal ee rendu divasathe adhaayathu May 13 14 divasathe nammude ee current affairs class inde notes pdf roopathil ningalkku Talent Academy Telegram channel and other both any video class in the description box download the Kavana. Okay, Apo in the Kiana, Namuka, Erenda the Vasangal, Padikanula, Pradhana Petta, current affairs portions on the Noka. Adi number Padikam Bunda, Chilla Niaman and Galana. Other than eight to Mathim Padikam Bunda, Uru, they see a name and are they see a name and no Ramu, but Pradhana Petta, they see a name and honor. Other either Namada India Day. Chief Election Commissioner writer, alagil Mukhya Tiranyedupa Commissioner writer, Nividanaya Vikti. Abanamakariam, Munba, India Chief Election Commissioner Ayanada, Sushil Chandrayan, alay, Sushil Chandra. Apadehatan Sheshamana, Rendairati Iribatrand Mail, India Mukhya Tiranyedupa Commissioner writer, R Nividanaganada, Rajiv Kumar, Nividanaganada. Okay, Apa. And I thirty and mail, India Mukhya Tiranyedupa Commission writer, Niyamithanaya Vyaktiyana, Rajiv Kumar. Alle. Appo Idheham, India Ethrama the Chief Election Commissioner writer, Niyamithanaganan Jovichala, Iribati Anjama the Mukhya Tiranyedupa Commissioner writer. Number Varjo, Munbe Iribati Nala Mada, Mukhya Tiranyedupa Commissioner writer, Sushil Chandra. Appo Idheham, May Padanarina, Oinu, Appo Idheham. Odina Auru Sanate Kiana, R name is an either Rajiv Kumara, name is an either. Okay, upper India, Idibati Anjama, Chief Election Commissioner Rana, R Rajiv Kumara. Pay there Munba Tiranyedupa Commissioner writer, Seven Manchester Victiana, Hippo, they have Chief Election Commissioner writer, name is an Irikiana. Okay, Mlorikilam Marakan Padilata, in the late tomb Pradhana Petta, Uru Point Delangil, Uru Niamanamana. Chief Election Commissioner. Now, India is the Chief Election Commissioner. The Chief Election Commissioner is Rajiv Kumar. The name is Rajiv Kumar. Okay. Now, I'm going to ask the Chief Election Commissioner is the name of the President. Indian Rashtrapati is Chief Election Commissioner re niyamikkunnathu. Okay, appo President of India aanu Rajiv Kumar ne. Rajiv Kumar ne 25th Mukhya Thiranjedupu Commissioner aayittu niyamichathu. Okay, appo oru deshiya niyamanam padichu. Ini nammal padikkan povunnathu oru antharashtra niyamanam aanu. Endaanu padikkan povunnathu antharashtra niyamanam. Oru rajyathinte thalavanayittu ചുമതലയേറ്റ വ്യക്തിയെ കുറിച്ചാണ് അപ്പോൾ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് സൗത്ത് കൊറിയ അല്ലെങ്കിൽ ദക്ഷിണ കൊറിയയാണ് അപ്പോൾ ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് ആയിട്ട് അല്ലെങ്കിൽ പുതിയ പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റ വ്യക്തിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അപ്പോൾ അവിടെയും നമുക്കറിയാം നമ്മൾ മുൻപത്തെ ക്ലാസ്സുകളിലൊക്കെ ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് മൂൻജായെ ഇന്നാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ അപ്പോൾ മൂൻജായെ ഇന്ന് ശേഷമാണ് ആര് നിയമിതനാകുന്നത് യുൺ സുക് യോൾ അപ്പോൾ യുൺ സുക് യോൾ എന്ന് പറയുന്നത് 2022 മെയ്യിൽ ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റ വ്യക്തിയാണ് പുതിയ പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റ വ്യക്തിയാണ് അപ്പോൾ നമ്മൾ മാറ്റി പഠിക്കേണ്ടതുണ്ട് നമ്മൾ മുൻപ് വരെ ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് ആരെന്നാണ് പഠിച്ചത് മൂൺ ജായെ ഇന്നാണ് പഠിച്ചത് അല്ലേ അപ്പോൾ ഇദ്ദേഹത്തിന് ശേഷമാണ് ആര് നിയമിതനാകുന്നത് നമ്മൾ പറഞ്ഞ യുൺ സുക് യോൾ നിയമിതനാകുന്നത് അപ്പോൾ ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടി കൂടി ഏതാണെന്ന് നമുക്ക് നോക്കാം ഏത് പാർട്ടിയാണ് പീപ്പിൾ പവർ പാർട്ടി അല്ലെങ്കിൽ യുണൈറ്റഡ് ഫ്യൂച്ചർ പാർട്ടി എന്നും അറിയപ്പെടുന്നുണ്ട് ഒന്നുകിൽ പീപ്പിൾ പവർ പാർട്ടി അല്ലെങ്കിൽ യുണൈറ്റഡ് ഫ്യൂച്ചർ പാർട്ടി എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് ആര് യുൺ സുക് യോൾ എന്ന് പറയുന്നത് യുൺ സുക് യോൾ Okay, അപ്പോൾ നമ്മുടെ നോട്ട്സിൽ മൂൺ ജായേന്റെ പേര് മാറ്റി ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് ആരെന്ന് എഴുതണം യുൺ സുക് യോൾ എന്ന് മാറ്റി പഠിക്കുക ഓക്കേ അപ്പോൾ നമ്മൾ ഒരു രാജ്യത്തിന്റെ പുതിയ തലവനെയാണ് പഠിച്ചത് അപ്പോൾ നമ്മൾ പഠിച്ച രാജ്യം സൗത്ത് കൊറിയയാണ് അല്ലേ
അപ്പോൾ നമ്മൾ അടുത്തതും പഠിക്കാൻ പോകുന്നത് സൗത്ത് കൊറിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത തന്നെ നമുക്ക് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാമല്ലോ. അതായത് നാറ്റോയുടെ ഒരു സഖ്യമായിട്ടുള്ള, അല്ലെങ്കിൽ നാറ്റോയുടെ ഒരു സബ് ഓർഗനൈസേഷൻ ആയിട്ടുള്ള കോപ്പറേറ്റീവ് സൈബർ ഡിഫൻസ് സെൻറ്റർ ഓഫ് എക്സലൻസ്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം CCDCOE, കോപ്പറേറ്റീവ് സൈബർ ഡിഫൻസ് സെൻറ്റർ ഓഫ് എക്സലൻസ്. അപ്പോൾ ഈ ഒരു സഖ്യത്തിൽ 27 നാറ്റോ മെമ്പേഴ്സും മറ്റ് 5 നോൺ നാറ്റോ മെമ്പേഴ്സുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഈ ഒരു സഖ്യത്തിൽ മെമ്പറായ, അല്ലെങ്കിൽ അംഗമായ ആദ്യ ഏഷ്യൻ രാജ്യമാണേത് സൗത്ത് കൊറിയ. ഓക്കെ, അപ്പോൾ നമ്മൾ സൗത്ത് കൊറിയയുടെ പ്രസിഡന്റിനെയാണ് നേരത്തെ പഠിച്ചത്. അതുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പഠിച്ച പോയിന്റാണ് നാറ്റോയുടെ കോപ്പറേറ്റീവ് സൈബർ ഡിഫൻസ് സെൻറ്റർ ഓഫ് എക്സലൻസ്. കോപ്പറേറ്റീവ് സൈബർ ഡിഫൻസ് സെൻറ്റർ ഓഫ് എക്സലൻസിൽ അംഗമായ ആദ്യ ഏഷ്യൻ രാജ്യം, അത് മറക്കരുത്, അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്, ആദ്യ ഏഷ്യൻ രാജ്യമാണ് സൗത്ത് കൊറിയ. ഏതാണ്? സൗത്ത് കൊറിയ. ഈ സൗത്ത് കൊറിയ നമ്മൾ പറയാനുണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ, സൗത്ത് കൊറിയയുടെ പുതിയ പ്രസിഡന്റിനെ നമ്മൾ പഠിച്ചു അല്ലേ, യൂൺ സുക് യോളാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഈ CCDOE എന്ന് പറയുന്നത് 27 നാറ്റോ മെമ്പേഴ്സും 5 നോൺ നാറ്റോ മെമ്പേഴ്സും കൂടി ഉൾപ്പെട്ട ഒരു സഖ്യമാണ് കേട്ടോ. അങ്ങനെ 32 മെമ്പേഴ്സാണ് ഈ ഒരു കോപ്പറേറ്റീവ് സൈബർ ഡിഫൻസ് സെൻറ്റർ ഓഫ് എക്സലൻസിൽ ഉള്ളത്. ഓക്കെ, അടുത്തതും നമുക്ക് രണ്ട് ദേശീയ നിയമനങ്ങൾ തന്നെ നോക്കാം. വളരെ പ്രധാനപ്പെട്ട രണ്ട് ദേശീയ നിയമനങ്ങളാണ്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് CBSEയെ കുറിച്ചാണ്. ഇപ്പോൾ 2022 മെയ്യിൽ CBSEയുടെ ചെയർപേഴ്സണായിട്ട് നിയമിതയായത് ഒരു വനിതയാണ്. അപ്പോൾ സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷൻ അഥവാ CBSEയുടെ ചെയർപേഴ്സണായിട്ട് നിയമിതയായ വ്യക്തിയാണ് നിധി ചിബ്ബർ. അപ്പോൾ ഈ നിധി ചിബ്ബർ എന്ന് പറയുന്നത് നിലവിൽ ഖനവ്യവസായ മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറിയാണ്. അപ്പോൾ ആ ഒരു ചുമതല വഹിക്കുകയാണ്. എന്തായിട്ട് നിയമിതയായത്? CBSEയുടെ ചെയർപേഴ്സണായിട്ട് നിയമിതയായത്. അപ്പോൾ 2022 മെയ്യിൽ CBSEയുടെ ചെയർപേഴ്സണായിട്ട് നിയമിതയായ വ്യക്തിയാണ് നിധി ചിബ്ബർ. ഓക്കെ, ഓർത്തിരിക്കുക, നമ്മൾ പഠിച്ചത് CBSE കുറിച്ചാണ്. അടുത്തത് ഏത് നിയമനമാണെന്ന് നോക്കാം. ഒരു സംസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമനമാണ്. സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി മാറി പുതിയ ആൾ വന്നിരിക്കുകയാണ്. ഏത് സംസ്ഥാനമാണ്? ത്രിപുര. അപ്പോൾ ത്രിപുരയുടെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റ വ്യക്തിയാണ് മണിക് സാഹ. പേരെന്താണ്? മണിക് സാഹ. അപ്പോൾ അവിടെയും നമ്മൾ മുൻപ് ത്രിപുരയെക്കുറിച്ച് പറയുമ്പോൾ ത്രിപുരയുടെ മുഖ്യമന്ത്രിയെ നമ്മൾ പ്രതിപാദിക്കാറുണ്ടല്ലേ. അപ്പോൾ ആരായിരുന്നു? ബിപ്ലബ് കുമാർ ദേവ്. അപ്പോൾ ബിപ്ലബ് കുമാർ ദേവായിരുന്നു ത്രിപുരയുടെ മുന്നിലത്തെ, അല്ലെങ്കിൽ മുൻപത്തെ പ്രധാനമന്ത്രിയായിരുന്നത്. അപ്പോൾ അദ്ദേഹം രാജിവെച്ചതിനെ തുടർന്നാണ് ത്രിപുരയുടെ പുതിയ മുഖ്യമന്ത്രിയായിട്ട് ആര് ചുമതലയേറ്റത്? മണിക് സാഹ ചുമതലയേറ്റത്. അപ്പോൾ അവിടെ നമ്മൾ മാറ്റി പഠിക്കേണ്ടതുണ്ട്. ത്രിപുരയുടെ മുഖ്യമന്ത്രിയായിട്ട് 2022 മെയ്യിൽ നിയമിതനായ വ്യക്തിയാണ് മണിക് സാഹ. പേരെന്താണ്? മണിക് സാഹ. അപ്പോൾ തന്നെ ഓർത്ത് പഠിക്കുക, ആര് രാജിവെച്ചതിനെ തുടർന്നാണ്? മുൻ മുഖ്യമന്ത്രി ബിപ്ലബ് കുമാർ ദേവ് രാജിവെച്ചതിനെ തുടർന്നാണ് മണിക് സാഹ ത്രിപുരയുടെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചു മുൻപേ സൗത്ത് കൊറിയയുടെ പ്രസിഡന്റിനെ പഠിച്ചു അല്ലേ, സൗത്ത് കൊറിയയുടെ പ്രസിഡന്റിനെ, അല്ലെങ്കിൽ പുതിയ പ്രസിഡന്റിനെ പഠിച്ചു. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് രാജ്യങ്ങളിലെ മേധാവികളായിട്ട് ചുമതലയേറ്റ വ്യക്തികളെ കുറിച്ചാണ്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്ക. അപ്പോൾ നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിലെ മുൻ പ്രധാനമന്ത്രി മഹീന്ദ രാജപക്സെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രാജിവെച്ചു എന്നുള്ള കാര്യവും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അദ്ദേഹം, നമ്മൾ പറഞ്ഞു, സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുണ്ടായ ജനകീയ പ്രക്ഷോഭത്തിലാണ് ആര് രാജിവെച്ചത്? ശ്രീലങ്കൻ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മഹീന്ദ രാജപക്സെ രാജിവെച്ചത്. അദ്ദേഹത്തിൻ്റെ രാജിക്ക് ശേഷം ശ്രീലങ്കയുടെ പ്രസിഡന്റ് പുതിയ പ്രധാനമന്ത്രിയെ നിയമിച്ചു. അതാരാണെന്ന് ചോദിച്ചാൽ റെനിൽ വിക്രമസിംഗെ.
അപ്പൊ ഈ റെനിൽ വിക്രമസിംഗെ എന്ന് പറയുന്നത് യുണൈറ്റഡ് നാഷണൽ പാർട്ടിയുടെ ഏക പാർലമെന്റ് അംഗമാണ്. അപ്പൊ ശ്രീലങ്കയിലെ പാർലമെന്റിലെ യുണൈറ്റഡ് നാഷണൽ പാർട്ടിയുടെ ഏക അംഗമാണ് ആര്? റെനിൽ വിക്രമസിംഗെ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഇത് 6th തവണയാണ് ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന് കാലാവധി പൂർത്തിയാക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോ നമുക്കറിയാം, മുൻപ് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുണ്ടായ ജനകീയ പ്രക്ഷേപത്തെ തുടർന്നാണ് ആര് രാജിവെച്ചത്? മഹീന്ദ രാജപക്സെ രാജിവെച്ചതെന്ന് നമ്മൾ പഠിച്ചു. അതിനുശേഷം ശ്രീലങ്കയുടെ പ്രസിഡന്റാണ് ഗോട്ടബയ രാജപക്സെ എന്ത് ചെയ്തു? റെനിൽ വിക്രമസിംഗയെ അടുത്ത പുതിയ പ്രധാനമന്ത്രിയായിട്ട് നിയമിച്ചു. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് നിയമിച്ചു. ഓക്കെ, അപ്പൊ അവിടെയും നമ്മൾ മാറ്റി പഠിക്കേണ്ടതുണ്ട്. 2022 മെയ്യിൽ ശ്രീലങ്കയുടെ, അത് നമ്മൾ അയൽ രാജ്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ഓർത്തിരിക്കേണ്ട കാര്യമാണ് ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി. നമ്മൾ സൗത്ത് കൊറിയയിൽ പ്രസിഡന്റാണ് പഠിച്ചത്, ഇവിടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റ വ്യക്തിയാണ് റെനിൽ വിക്രമസിംഗെ. റെനിൽ വിക്രമ സിംഗെ ഓർത്തിരിക്കുക, ശ്രീലങ്കയുടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടി യുണൈറ്റഡ് നാഷണൽ പാർട്ടിയാണ്. ഓക്കെ, അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു മധ്യ യൂറോപ്യൻ രാജ്യത്തെക്കുറിച്ചാണ്. മധ്യ യൂറോപ്യൻ രാജ്യമായ ഹംഗറി. അപ്പൊ ഹംഗറിയുടെ നമ്മളിത് മുൻപ് പഠിച്ചിട്ടുണ്ട്. March 10 അനുബന്ധിച്ച് നമ്മൾ ഈ ഒരു ഇദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് നിയമിതയാകുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ചുമതലയേറ്റത്. അപ്പോൾ 2022 മെയ്യിൽ മധ്യ യൂറോപ്യൻ രാജ്യമായ ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് നിയമിതയായ വ്യക്തിയാണ് ആര്? കാറ്റലിൻ നൊവാക്. കാറ്റലിൻ നൊവാക്. അപ്പോ ഫിഡേസ് ഹംഗേറിയൻ സിവിക് അലയൻസ് പാർട്ടിയുടെ വക്താവാണ് കാറ്റലിൻ നൊവാക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്, ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് നിയമിതയായ വ്യക്തി 2022 മെയ്യിൽ ഹംഗറിയുടെ, മധ്യ യൂറോപ്യൻ രാജ്യമായ ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് നിയമിതയായത് കാറ്റലിൻ നൊവാക് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചത് 3 രാജ്യങ്ങളുടെ നിയമനമാണ് മൊത്തം നമ്മൾ പഠിച്ചത്. ഇനി ഒരു രാജ്യത്തിന്റെ നിയമനം കൂടി വരുന്നുണ്ട്, അത് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഇതുവരെ നമ്മൾ പഠിച്ചത്, നമ്മൾ പഠിച്ചു സൗത്ത് കൊറിയ അല്ലേ, സൗത്ത് കൊറിയ പഠിച്ചു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ശ്രീലങ്കയുടെ കാര്യം പഠിച്ചു. ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെ ആണെന്ന് പഠിച്ചു. അതുപോലെ തന്നെ ഹംഗറി കാറ്റലിൻ നൊവാക് ആണെന്ന് പഠിച്ചു അല്ലേ. അടുത്തത് നമുക്കൊരു പുരസ്കാരം പഠിക്കാം. അതായത് 2022ലെ ടെമ്പിൾട്ടൺ പുരസ്കാരം, 2022ലെ ടെമ്പിൾട്ടൺ പുരസ്കാരം. അപ്പോൾ എന്താണ് ഈ ടെമ്പിൾട്ടൺ പുരസ്കാരം? അതായത് ടെമ്പിൾട്ടൺ പുരസ്കാരം എന്ന് പറയുന്നത് ശാസ്ത്രത്തിലും അതുപോലെ തന്നെ ആത്മീയതയിലും അതുല്യ സംഭാവനകൾ നൽകുന്നവർക്ക് അമേരിക്കൻ ബ്രിട്ടീഷ് നിക്ഷേപകനും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകനുമായ ജോൺ ടെമ്പിൾട്ടന്റെ സ്മരണാർത്ഥം നൽകുന്ന പുരസ്കാരം. ആരുടെയാണ്? ജോൺ ടെമ്പിൾട്ടൺ. അപ്പൊ ഇദ്ദേഹം എന്താണ്, ഒരു ബ്രിട്ടീഷ് അമേരിക്കൻ അല്ലെങ്കിൽ അമേരിക്കൻ ബ്രിട്ടീഷ് നിക്ഷേപകനുമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകനുമാണ്. ഇദ്ദേഹത്തിനോടുള്ള ആദര സൂചകമായിട്ടാണ് എന്ത് നൽകുന്നത്? ടെമ്പിൾട്ടൺ പുരസ്കാരം നൽകുന്നത്. ഓക്കെ, അത് ഏത് മേഖലയിലെ സംഭാവന എന്തൊക്കെയാണ്? ശാസ്ത്രത്തിലും അതുപോലെ തന്നെ ആത്മീയ മേഖലയിലുമുള്ള സംഭാവനകൾക്കാണ് ടെമ്പിൾട്ടൺ പുരസ്കാരം നൽകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ 2022ലെ ടെമ്പിൾട്ടൺ പുരസ്കാരം ലഭിച്ചത് ഒരു സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞനാണ്, സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞനായ ഫ്രാങ്ക് വിൽസെക്കിനാണ്. അപ്പോൾ ഫ്രാങ്ക് വിൽസെക്ക്, ഇദ്ദേഹം 2004 ഫിസിക്സിൽ നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. 2004 എന്ത് ലഭിച്ചു? ഭൗതികശാസ്ത്രത്തിൽ എന്ത് ലഭിച്ചു? നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര്? ഈ ഒരു ഫ്രാങ്ക് വിൽസെക്ക് എന്ന് പറയുന്നത്. ഫ്രാങ്ക് വിൽസെക്ക് എന്ന് പറയുന്നത് ഒരു സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞനാണ്, സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞനാണ് ഫ്രാങ്ക് വിൽസെക്ക്. അപ്പോൾ 2022ലെ ടെമ്പിൾട്ടൺ പുരസ്കാര ജേതാവാണ് ഫ്രാങ്ക് വിൽസെക്ക്. അപ്പൊ നമുക്ക് 2021ലെ ടെമ്പിൾട്ടൺ പുരസ്കാര ജേതാവ് ആരാണെന്ന് കൂടി നോക്കാം. 2021 ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ജെയിൻ ഗുദാൽ എന്നാണ് കേട്ടോ. അപ്പൊ ജെയിൻ ഗുദാൽ എന്നാണ് 2021ലെ എന്ത് ലഭിച്ചത്? ടെമ്പിൾട്ടൺ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോ 22 ഫ്രാങ്ക് വിൽസെക്കിനും 21 ആർക്കായിരുന്നു? 21 നമ്മുടെ ജെയിൻ ഗുദാലിനുമാണ്. ഓക്കെ, ജെയിൻ ഗുദാലിനുമാണ്, ഓർത്തിരിക്കുക, രണ്ടുപേരുടെ പേരും ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു റെക്കോർഡാണ്. ഓക്കെ,
റെക്കോർഡാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ 10 തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി, 10 തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. അപ്പോൾ റെക്കോർഡ് എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ 10-ാം തവണ എവറസ്റ്റ് കീഴടക്കി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വനിത എന്ന റെക്കോർഡാണ് ഈ ഒരു നേപ്പാൾ സ്വദേശിക്ക് ലഭിച്ചത്. അങ്ങനെ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വനിത ആരാണെന്ന് ചോദിച്ചാൽ നേപ്പാൾ സ്വദേശിയായിട്ടുള്ള ലക്പ ഷെർപ്പ. അപ്പോൾ ഷെർപ്പ ഗോത്ര വിഭാഗക്കാരിയാണ് ലക്പ ഷെർപ്പ. അപ്പോൾ നേപ്പാൾ സ്വദേശിയായ ലക്പ ഷെർപ്പ എത്ര തവണയാണ് എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ളത്? 10 തവണയാണ്. അപ്പോൾ 10-ാം തവണ 2022 മെയ്യിലാണ് 10-ാം തവണയും എവറസ്റ്റ് കീഴടക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 ദിവസത്തിന് മുൻപ് പഠിച്ചിട്ടുണ്ടായിരുന്നു 26 തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയെക്കുറിച്ച് അല്ലേ. കാമി റിത ഷെർപ്പയെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു 26 തവണ. അപ്പോൾ തന്നെ നമ്മൾ പഠിച്ചു ഏറ്റവും കൂടുതൽ തവണ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തി കാമി റിത ഷെർപ്പയാണെന്ന് പഠിച്ചു അല്ലേ. ആ ഒരു കാര്യം കൂടി കണക്ട് ചെയ്ത് പഠിക്കുക. ഇതെന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വനിത, അത് ഓർത്തിരിക്കുക, വനിത. മറ്റേത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷെർപ്പ, 26 തവണയാണ്. ഇവിടെ ലക്പ ഷെർപ്പ 10 തവണയാണ് എവറസ്റ്റ് കീഴടക്കിയത്. എത്ര തവണയാണ്? 10 തവണ. അങ്ങനെ ഈ 10 തവണ കീഴടക്കിയപ്പോൾ എന്ത് റെക്കോർഡ് ലഭിച്ചു? ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വനിത എന്ന റെക്കോർഡ് ലഭിച്ചു. വനിത എന്ന റെക്കോർഡ് ലഭിച്ച നേപ്പാൾ സ്വദേശി, അതുപോലെ തന്നെ ഷെർപ്പ ഗോത്രവർഗക്കാരിയാണ് ആര്? ലക്പ ഷെർപ്പ. ഓക്കെ, പേരോർത്തിരിക്കുക, ലക്പ ഷെർപ്പ. മറ്റത് കാമി റിത ഷെർപ്പ, 26 തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി കാമി റിത ഷെർപ്പ. ഇനി നമുക്ക് കുറച്ച് കായിക വാർത്തകൾ നോക്കാം. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യക്ക് തോമസ് കപ്പ് കിരീടം ലഭിക്കാനായിട്ട് ഇടയായി. 2022 തോമസ് കപ്പ് കിരീട ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ തോമസ് കപ്പ് കിരീടമാണ് കേട്ടോ 2022 ലഭിച്ചത്. അപ്പൊ ഈ തോമസ് കപ്പ് എന്ന് പറയുന്നത് ബാഡ്മിന്റൺ അല്ലെങ്കിൽ ബാഡ്മിന്റണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് അല്ലെ. നമുക്ക് ചോദിച്ചിട്ടുണ്ട് മുൻപ് PSC തോമസ് കപ്പ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ തോമസ് കപ്പ് ബാഡ്മിന്റണിലാണ് ഇന്ത്യ എന്തായത്, ഈ ഒരു ടൂർണമെന്റ് ബാഡ്മിന്റൺ ടൂർണമെന്റ് ആണ്. അപ്പോൾ 2022 തോമസ് കപ്പ് ബാഡ്മിന്റണിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നമ്മുടെ ലക്ഷ്യ സെന്നും കിഡംബി ശ്രീകാന്തും ഒക്കെ ഒരു വൻ എന്താ താര നിര അണിനിരന്ന ഒരു ടൂർണമെന്റ് ആയിരുന്നു ഈ തോമസ് കപ്പ്, 2022 തോമസ് കപ്പ് എന്ന് പറയുന്നത്. നമുക്കറിയാം ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ലക്ഷ്യ സെൻ അല്ലേ. അതുപോലെ തന്നെ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരം അല്ലെ, ഏറ്റവും പ്രായം കുറഞ്ഞ, അതായത് നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട് ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് ആര്? ലക്ഷ്യ സെൻ. അതുപോലെ തന്നെ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് കിഡംബി ശ്രീകാന്ത്. അപ്പോൾ ഇവരുടെയൊക്കെ മികച്ച പ്രകടനമാണ് ഇന്ത്യക്ക് എന്ത് ലഭിച്ചത്, 2022 തോമസ് കപ്പ് കിരീടം ലഭിക്കാനായിട്ട് ഇടയായത്. ഓക്കെ, അപ്പോൾ ഇന്ത്യ ഫൈനലിൽ ഈ ഒരു ടൂർണമെൻറ്റിൽ പരാജയപ്പെടുത്തിയത് ഇന്തോനേഷ്യയാണ് കേട്ടോ. ഇന്തോനേഷ്യയാണ് പരാജയപ്പെടുത്തിയത്. എൻ്റെ വേദി ബാങ്കോങ്കിലായിരുന്നു കേട്ടോ, ബാങ്കോങ്കിലായിരുന്നു, തായ്ലാൻഡിലെ ബാങ്കോങ്കിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു തോമസ് കപ്പ് ടൂർണമെൻറ്റ്, 2022 തോമസ് കപ്പ് ടൂർണമെൻറ്റ് നടന്നത്. അപ്പോൾ ഓർത്തിരിക്കണം, പ്രധാനപ്പെട്ടാണ്, ഇന്ത്യയുടെ ആദ്യ തോമസ് കപ്പാണ് ഇവിടെ ഏത് വർഷം ലഭിച്ചത്, 2022 ലഭിച്ച 2022 തോമസ് കപ്പ് കിരീട ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ഓക്കെ, അടുത്തത് നമ്മൾ വീണ്ടും പഠിക്കാൻ പോകുന്നത് ഒരു ടൂർണമെൻ്റ് ആണ്. അതായത് ഇതും ഒരു നേട്ടമാണ്. തുടർച്ചയായി 2 തവണ ഐ ലീഗ് കിരീടം നേടുന്ന ആദ്യ ടീം, ഇതാണ് നമ്മുടെ ചോദ്യം. തുടർച്ചയായിട്ട് 2 തവണ ഐ ലീഗ് കിരീടം നേടുന്ന ആദ്യ ടീമാണ് ഗോകുലം കേരള FC. എന്താണ് ഇങ്ങനെ റെക്കോർഡ് കിട്ടാനായിട്ട് കാരണമെന്ന് ചോദിച്ചാൽ 2022 ഐ ലീഗ് കിരീടം ആർക്ക് ലഭിച്ചു? ഗോകുലം കേരള FC ലഭിച്ചു. ഗോകുലം കേരള FC ലഭിച്ചു. അപ്പോൾ 2022 ഐ ലീഗ് കിരീടം കൂടി നേടിയപ്പോൾ തുടർച്ചയായി 2 തവണ ഐ ലീഗ് കിരീടം നേടുന്ന ആദ്യ ടീമായിട്ട് മാറി ഗോകുലം കേരള FC. അപ്പോൾ ഫൈനലിൽ മുഹമ്മദ് അൻസിനെ പരാജയപ്പെടുത്തിയാണ് 2022 ഐ ലീഗ് കിരീടം ആര് നേടിയത്? ഗോകുലം കേരള FC നേടിയത്. ഓക്കെ, അപ്പോൾ തുടർച്ചയായി, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തുടർച്ചയായി റെക്കോർഡാണ്, തുടർച്ചയായി 2 തവണ ഐ ലീഗ് കിരീടം നേടുന്ന ആദ്യ ടീമാണ് ഗോകുലം കേരള FC. ഓക്കെ, അടുത്തതും ഒരു റെക്കോർഡ് തന്നെയാണ്. ഈ റെക്കോർഡ് ഏതാണെന്ന് ചോദിച്ചാൽ വനിതകളുടെ ഹേർഡിൽസിൽ. അപ്പോൾ
വനിതകളുടെ 100 മീറ്റർ ഹർഡിൽസിൽ അപ്പോൾ 100 മീറ്റർ ഹർഡിൽസിൽ പുതിയ ഒരു ദേശീയ റെക്കോർഡ് നേടിയ താരമാണ് ആര്? ജ്യോതി എറാജി. അപ്പോൾ ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ജ്യോതി എറാജി 2002 അനുരാധ ബിസ്വാൻ കുറിച്ച ഒരു റെക്കോർഡിന്, അതായത് 13.38 സെക്കൻഡിലെ ഒരു റെക്കോർഡാണ് 2022 മെയ്യിൽ തിരുത്തി കുറിക്കാനായിട്ട് ഇടയായത്. അതായത് 13.38 സെക്കൻഡിലെ റെക്കോർഡ് 13.23 സെക്കൻഡോടുകൂടി സ്വർണം നേടി ദേശീയ റെക്കോർഡ് തിരുത്താനായിട്ട് ഇടയായി. ഓക്കെ, അപ്പോൾ വനിതകളുടെ 100 മീറ്റർ ഹർഡിൽസിലാണ് ഈ ഒരു പുതിയ ദേശീയ റെക്കോർഡ് ആന്ധ്രാപ്രദേശ് സ്വദേശിയായിട്ടുള്ള ജ്യോതി എർറാജി നേടിയ. ജ്യോതി എർറാജി, ഓക്കെ, പേര് ഓർത്തിരിക്കുക, ജ്യോതി എർറാജി. അപ്പോൾ 2022 മെയ്യിൽ വനിതകളുടെ 100 മീറ്റർ ഹർഡിൽസിൽ എന്ത് നേടി? പുതിയൊരു ദേശീയ റെക്കോർഡ് നേടി. പുതിയൊരു ദേശീയ റെക്കോർഡ് നേടിയത് ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ജ്യോതി എർറാജിയാണ്. മുൻപ് 2002 അനുരാധ ബിസ്വാൻ കുറിച്ച ആ ഒരു റെക്കോർഡിനെയാണ് 2022 ആര് തിരുത്തി കുറിച്ചത്? ജ്യോതി എർറാജി തിരുത്തി കുറിച്ചത്. ഓക്കെ, അടുത്തത് നമ്മളൊരു പ്രസിദ്ധീകരണത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം അമേരിക്കൻ സാമ്പത്തിക അല്ലെങ്കിൽ ധനകാര്യ പ്രസിദ്ധീകരണമായ ഫോർബ്സിൻ്റെ 2022 ഒരു പ്രധാനപ്പെട്ട കണക്ക് പ്രകാരം, അല്ലെങ്കിൽ നമുക്കതിനെ ഇങ്ങനെ പറയാം, ഫോർബ്സ് ടോപ്പ് 10 ഹൈയസ്റ്റ് പെയ്ഡ് അത്ലീറ്റ്സ് 2022. അപ്പോൾ ഫോർബ്സ് ടോപ്പ് 10 ഹൈയസ്റ്റ് പെയ്ഡ് അത്ലീറ്റ്സ് 2022 കഴിഞ്ഞ 12 മാസത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 12 മാസത്തിനിടെ കളിക്കളത്തിൽ നിന്നും അതുപോലെ തന്നെ പുറത്തു നിന്നുമായിട്ട് ഏറ്റവും കൂടുതൽ വരുമാനം അല്ലെങ്കിൽ സമ്പാദ്യം ലഭിച്ച കായിക താരം ആരാണെന്ന് ചോദിച്ചാൽ അർജന്റീനിയൻ താരമായിരിക്കുന്ന ലയണൽ മെസ്സിയാണ്. ഇപ്പോൾ PSC വേണ്ടി കളിക്കുന്ന ലയണൽ മെസ്സിയാണ് 2022 ഫോർബ്സ് ടോപ്പ് 10 ഹൈയസ്റ്റ് പെയ്ഡ് അത്ലീറ്റ്സിൻ്റെ ആ ഒരു ലിസ്റ്റിൽ 1-ാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 12 മാസം, അത് ഓർത്തിരിക്കുക, കഴിഞ്ഞ 12 മാസത്തിനിടെ കളിക്കളത്തിൽ നിന്നും പുറത്തുമായി ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ച വ്യക്തിയാണ് PSCയുടെ ലയണൽ മെസ്സി. ഓക്കെ, ഈ ഒരു പട്ടികയിൽ 2-ാം സ്ഥാനം ആർക്കാണെന്ന് ചോദിച്ചാൽ അമേരിക്കൻ പ്രൊഫഷണൽ ബാസ്കറ്റ്ബോൾ താരമായിരിക്കുന്ന ലെബ്രോൺ ജെയിംസിനാണ്. ഓക്കെ, അപ്പോൾ പട്ടികയിൽ 2-ാം സ്ഥാനം ലെബ്രോൺ ജെയിംസിനാണ്, ബാസ്കറ്റ്ബോൾ താരമായ ലെബ്രോൺ ജെയിംസിനാണ് 2-ാം സ്ഥാനം. 3-ാം സ്ഥാനം നമ്മുടെ പോർച്ചുഗൽ താരമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്കാണ് 3-ാം സ്ഥാനം. ഓക്കെ, അപ്പോൾ ടോപ്പ് 10 ഹൈയസ്റ്റ് പെയ്ഡ് അത്ലീറ്റ്സ് 2022 ഫോർബ്സിൻ്റെ അതാണ് നമ്മൾ പറഞ്ഞത്. അതിൽ 1-ാം സ്ഥാനം ലയണൽ മെസ്സിക്ക്, 2-ാം സ്ഥാനം ആർക്കാണ്? ലെബ്രോൺ ജെയിംസിനാണ്, 3-ാം സ്ഥാനം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്കാണ്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക, 2022 ഫോർബ്സിൻ്റെ കണക്ക് പ്രകാരമാണ് കേട്ടോ. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സംരംഭവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയാണ്. നമുക്കറിയാം സ്ത്രീ ശാക്തീകരണം അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയിലൊക്കെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ സർക്കാരിൻ്റെ ഒരു സംരംഭമാണ് കുടുംബശ്രീ അല്ലേ. 1998 മെയ് 17 രൂപീകൃതമായ കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷിക്കുകയാണ് 2022 മെയ്യിൽ. 2022 മെയ്യിൽ അപ്പോൾ 25 വർഷം തികയാണ് അല്ലേ. അപ്പോൾ കുടുംബശ്രീ, അതായത് നമുക്കറിയാം സ്ത്രീ ശാക്തീകരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നീ മേഖലകളിൽ വളരെ സ്വാധീനം ചെലുത്തിയ ഒരു സ്ത്രീ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു സംരംഭം, നമ്മുടെ സർക്കാർ ആരംഭിച്ച ഒരു സംരംഭമാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനോടകം തന്നെ 25 വർഷത്തിനകം ഒരുപാട് അച്ചീവ്മെൻറ്റുകൾ നേടാനായിട്ട് കുടുംബശ്രീക്ക് സാധിച്ചു. അപ്പോൾ ആ ഒരു രജത ജൂബിലി ആഘോഷമാണ് നമ്മുടെ ഈ ഒരു 2022 മെയ്യിൽ നടക്കുന്നത്. ഓർത്തിരിക്കുക, നമുക്ക് ചോദ്യം വരുന്നത് 2022 മെയ്യിൽ രജത ജൂബിലി ആഘോഷിച്ച സംരംഭം ഏതെന്നായിരിക്കും, അല്ലെങ്കിൽ സർക്കാർ സംരംഭം ഏതെന്നായിരിക്കും ചോദ്യം വരുന്നത്. അത് കുടുംബശ്രീയാണ്, ഓർത്തിരിക്കുക, കുടുംബശ്രീയാണ് രൂപീകൃതമായത് 1998 മെയ് 17 കേട്ടോ, 1998 മെയ് 17. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രാദേശിക വാർത്തയാണ്. ഇന്ത്യയിലെ ആദ്യ അഗ്നിക്ഷേത്രം എവിടെയാണ് നിലനിൽക്കുന്നത്? കോഴിക്കോടുള്ള കക്കോടിയിലാണ്. അപ്പോൾ 365 ദിവസവും 24 മണിക്കൂറും അഗ്നി കെടാതെ സൂക്ഷിക്കുന്ന തരത്തിലാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇത്തരത്തിലൊരു സംവിധാനത്തോടു കൂടിയുള്ള അഗ്നിക്ഷേത്രം നിലവിൽ വരുന്നത് കക്കോടിയിലാണ്. കക്കോടി എവിടെയാണ്? കോഴിക്കോടാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ അഗ്നിക്ഷേത്രം നിലവിൽ വന്നത് എവിടെയാണ്? കോഴിക്കോട് കക്കോടിയിലാണ്. ഇന്ത്യയിലെ ആദ്യ അഗ്നിക്ഷേത്രം കോഴിക്കോട് കക്കോടിയിൽ. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു നിര്യാണ വാർത്തയാണ്.
ഇപ്പോൾ 2022 മെയിൽ അന്തരിച്ച യു എ ഇയുടെ ഭരണാധികാരി അല്ലെങ്കിൽ യു എ ഇയുടെ പ്രസിഡന്റാണ് ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് അൽ നഹ്യാൻ. ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് അൽ നഹ്യാൻ. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് യു എയിലെ ഏറ്റവും വലിയ എമിറേറ്റായ അബുദാബിയുടെ ഭരണാധികാരിയും അതുപോലെ തന്നെ യു എയുടെ സായുധ സേനയുടെ പരമോന്നത കമാൻഡറും കൂടിയാണ് ആര്, ഈ ഷെയ്ഖ് ഖലീഫ ബിൻ സയ്യിദ് അൽ നഹ്യാൻ എന്ന് പറയുന്നത്. നമുക്കറിയാം അവിടെ ഏറ്റവും വലിയ എമിറേറ്റ് ആയിട്ടുള്ള അബുദാബിയുടെ ഭരണാധികാരി ആയിരിക്കും രാജ്യത്തിലെ യു എയുടെ പ്രസിഡന്റായിട്ടും ചുമതലയേൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം അന്തരിക്കാനായിട്ട് ഇടയായത്. അപ്പോൾ ഇദ്ദേഹം യു എയുടെ രണ്ടാമത്തെ പ്രസിഡന്റാണ് കേട്ടോ, യു എയുടെ രണ്ടാമത്തെ പ്രസിഡന്റായിരുന്ന ഷെയ്ഖ് ഖലീഫ ബിൻ സയ്യിദ് അൽ നഹ്യാനാണ് 2022 മെയ്യിൽ അന്തരിക്കാനായിട്ട് ഇടയായത്. ഇദ്ദേഹം അന്തരിച്ചതിന് ശേഷം യു എയുടെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിതനായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാനാണ്. അപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാനാണ്, ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാനാണ്. അപ്പോൾ മരിച്ച വ്യക്തി ആരാണ്, ഷെയ്ഖ് ഖലീഫ ബിൻ സയ്യിദ് അൽ നഹ്യാനാണ്. അടുത്ത് നമ്മൾ പഠിച്ചത് യു എയുടെ പുതിയ പ്രസിഡന്റായിട്ട്, അപ്പോൾ നമ്മൾ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു നിയമനം കൂടിയുണ്ട്, അതാണ് യു എയുടെ പുതിയ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ വ്യക്തി ആരാണ്, ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാനാണ്. അപ്പോൾ നമ്മളിന്ന് സൗത്ത് കൊറിയയുടെ പുതിയ പ്രസിഡന്റിനെ പഠിച്ചു, ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയെ പഠിച്ചു, ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റിനെ പഠിച്ചു, ഇപ്പം നമ്മൾ പഠിച്ചത് യു എയുടെ പുതിയ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ വ്യക്തി ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു നാല് നിയമനങ്ങളും ഓർത്തിരിക്കാം. ഇനി നമുക്ക് റാപ്പിഡ് റിവിഷനിലേക്ക് പോവാം. ആദ്യം നമ്മൾ എന്താ പഠിച്ചത്, 2022 മെയിൽ ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ വ്യക്തി യൂൺസുക് യോൾ ആണെന്ന് പഠിച്ചു. യൂൺസുക് യോൾ അല്ലേ. ഇനി ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് നിയമിതനായ വ്യക്തി രാജീവ് കുമാർ അല്ലെ, സുശീൽ ചന്ദ്രയ്ക്ക് ശേഷം രാജീവ് കുമാറാണെന്ന് നമ്മൾ പഠിച്ചു. സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷൻ ചെയർപേഴ്സണായിട്ട് നിയമിതയായത് നിധി ചിബ്ബർ ആണെന്ന് പഠിച്ചു. ത്രിപുരയുടെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റത് മണിക് സാഹ. ഒരുപാട് നിയമനങ്ങളുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ നിയമനങ്ങളെല്ലാം ഒരുമിച്ച് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഓർത്തിരിക്കാൻ എളുപ്പത്തിലാണ്. അപ്പോൾ അങ്ങനെ തന്നെ പഠിച്ചു പോവുക. അടുത്തത് 10-ാം തവണയും എവറസ്റ്റ് കൊടുമുടി കയറി, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വനിത എന്ന റെക്കോർഡ് നേടിയ നേപ്പാൾ സ്വദേശി ലക്പ ഷെർപ്പ. നാറ്റോയുടെ കോപ്പറേറ്റീവ് സൈബർ ഡിഫൻസ് സെന്റർ ഓഫ് എക്സലൻസിൽ അംഗമായ ആദ്യ ഏഷ്യൻ രാജ്യം സൗത്ത് കൊറിയയാണ് നമ്മൾ പഠിച്ചു. 2022 തോമസ് കപ്പ് ബാഡ്മിന്റണിൽ ജേതാക്കളായത് ഇന്ത്യയാണെന്ന് പഠിച്ചു. 2022 ഐ ലീഗ് കിരീട ജേതാക്കൾ ഗോകുലം കേരള എഫ് സി ആണ്. ഇനി 2022 മെയിൽ വനിതകളുടെ 100 മീറ്റർ ഹർഡിൽസിൽ പുതിയ ദേശീയ റെക്കോർഡ് നേടിയ ആന്ധ്രാപ്രദേശ് സ്വദേശി ജ്യോതി എർ രാജിയാണ്. ഇനി ഫോർബ്സിന്റെ 2022 ടോപ്പ് 10 ഹയസ്റ്റ് പെയ്ഡ് അത്ലീറ്റ്സിൽ കഴിഞ്ഞ 12 മാസത്തിനിടെ കളിക്കളത്തിൽ നിന്നും പുറത്തുനിന്നും ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ താരം ലയണൽ മെസ്സിയാണ്. ഇനി 2022 മെയിൽ അന്തരിച്ച യു എയുടെ പ്രസിഡന്റ് ഷെയ്ഖ് ഖലീഫ ബിൻ സയ്യിദ് അൽ നഹ്യാൻ ആണെന്ന് പഠിച്ചു. അതിൻ്റെ കൂടെ തന്നെ യു എയുടെ പുതിയ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാൻ എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടോ അല്ലേ, അതും കൂടി ഓർത്തിരിക്കുക. ഇനി 2022 മെയിൽ രജത ജൂബിലി അല്ലെങ്കിൽ 25 വർഷം ആഘോഷിക്കുന്ന നമ്മുടെ സർക്കാരിൻ്റെ ഒരു സംരംഭം അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണ സംരംഭമാണ് കുടുംബശ്രീ. കുടുംബശ്രീ അല്ലേ. ഇനി ഇന്ത്യയിൽ ആദ്യ അഗ്നിക്ഷേത്രം നിലവിൽ വന്നത് കോഴിക്കോട് കക്കോടിയിലാണ്. 2022 ടെമ്പിൾഡൺ പുരസ്കാര ജേതാവ് ഫ്രാങ്ക് വിൽസക് ആണ്, സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞനായ ഫ്രാങ്ക് വിൽസക്. ഇനി 2022 മെയിൽ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റത് റെനിൽ വിക്രമസിംഗയാണെന്ന് പഠിച്ചു. 2022 മെയിൽ മധ്യ യൂറോപ്യൻ രാജ്യമായ ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് നിയമിതയായത് കാറ്റലിൻ നോവാക് ആണ്. ഇനി നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2022 ഏപ്രിലിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യ ഡയറി കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷൻ എന്നാണ് ചോദ്യം. കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾ ഓർത്തെടുത്ത ആൻസർ കമൻറ്റ് ചെയ്യുക. എ പി എം വാണി, ബി റേഡിയോ അക്ഷ, സി ക്ഷീരവാണി, ഡി ദുദുവാണി. ഓക്കെ, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, ഓപ്ഷൻ വളരെ ടഫല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി 2022 7-ാമത് റെയ്സീന ഡയലോഗിൻ്റെ വേദി എ ബാംഗ്ലൂർ, ബി ന്യൂഡൽഹി, സി മുംബൈ, ഡി കൊച്ചി. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ പഠിച്ചതാണ്. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്താണെന്ന് നോക്കാം. 2022 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ സംഗീത സംവിധായകൻ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ ഏത് വാദ്യോപകരണ മേഖലയിൽ ആണ് പ്രശസ്തനെന്നാണ്. ഓക്കെ, ഓപ്ഷൻ ബി സന്തൂർ ആണ് കേട്ടോ. അദ്ദേഹം സന്തൂർ വാദകനാണ്. ആരാ? പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ. രാജ്യദ്രോഹം ക്രിമിനൽ കുറ്റമാക്കിയതുമായി ബന്ധപ്പെട്ട് 2022 മെയ്യിൽ കേന്ദ്ര സർക്കാർ പുനഃപരിശോധിക്കാനിറങ്ങുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ്. അപ്പോൾ നമ്മളിത് പഠിച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് തന്നെ എന്ത് ചെയ്തു നമ്മുടെ സുപ്രീം കോടതി രാജ്യദ്രോഹ കുറ്റം ഫ്രീസ് ചെയ്തു, അത് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു ആർട്ടിക്കിളിന് വളരെ പ്രാധാന്യം അല്ലെങ്കിൽ ഈ ഒരു നിയമം വകുപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി 124A ആണ് കേട്ടോ. 124A ആണ്,
കേന്ദ്ര സർക്കാർ 2022 മെയിൽ പുനഃപരിശോധിക്കാനായിട്ട് ഒരുങ്ങിയത് ആ സമയം തന്നെ സുപ്രീം കോടതി അത് ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർത്തിരിക്കുക 124A ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് 2022 മെയ് 13-14 തീയതികളിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫെയർസ് പോർഷൻസ്. തീർച്ചയായിട്ടും നിങ്ങളുടെ PDF ഡൗൺലോഡ് ചെയ്തെടുക്കുക. നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അതിന് ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കില്ലല്ലോ. നമുക്കിനി പുതിയ കറണ്ട് അഫെയർസുമായിട്ട് അടുത്ത ദിവസം കാണാം.